മുഹൂർത്തം ഇപ്പോൾ എഴുന്നേൽക്കുകയും ചെയ്തത്. പുള്ളിയുടെ കുന്നപ്പുള്ളി പള്ളിയിലെ ഭയങ്കര സജീവമായി യൂത്ത്, അതുകൊണ്ട് യൂത്ത് യുവജന പ്രസ്ഥാനം എന്നൊക്കെ പറയുന്ന എൻ്റെ സിസ്റ്റർമാർ വളരെ വളരെ പ്രചോദനം തരുന്ന ഒരു ഘടകമാണ്. മതിയാകില്ല, പ്രത്യേകിച്ച് ദൈവത്തിന് വേണ്ടിയും സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെ ആദരിക്കത്തക്ക വിധം നിങ്ങൾ ഓരോരോ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ടുള്ളത് അതിലും വലിയ സന്തോഷം തരുന്നതാണ്. ഇപ്പൊ ലിജോയെ എനിക്ക് പരിചയമുണ്ട്, ശുഭോജിനെ അറിയാം. സത്യത്തിൽ പറഞ്ഞ എനിക്ക് ഈ അവാർഡ് തരണമെന്ന് കേട്ടപ്പോൾ ഞാൻ ലിജോയോട് വീണ്ടും വീണ്ടും ചോദിക്കുകയായിരുന്നു, ഈ ഏത് സിസ്റ്റീനായി വിളിക്കുന്നത്. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ലായിരുന്നു, കാരണം കൊടസനാട് പള്ളി എന്നൊക്കെ പറയുമ്പോൾ ഞാനൊരിക്കലും ഈ വശത്തേക്ക് വന്നത് മിസ്റ്റർ സാലിയുടെ ഇടവപ്പള്ളിയാണെന്നും ഗവർണറിന്റെ ഇടവപ്പള്ളിയാണെന്നൊക്കെ കേട്ടിട്ടുണ്ടെന്നല്ലാതെ കുടശനാട് പള്ളിയിൽ വന്ന് ഒരു അനുഭവമേ ഉണ്ടായിട്ടില്ല. ഇതൊക്കെ ദൈവത്തിന് വലിയ നടത്തപ്പെട്ടതെന്ന് കരുതുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഭാവത്തിനുവേണ്ടി തുടങ്ങി വെച്ച കാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഞങ്ങൾ കൂട്ടായി പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രമാണല്ലോ ഇങ്ങനത്തെ ഒരു ഒരു എന്താ പറയുന്നത് ഇങ്ങനെ ഒരു അവസരം നമുക്കുണ്ടാകുന്നതും ഇങ്ങനൊരു അവാർഡൊക്കെ ലഭിക്കുന്നതും. ദൈവത്തിനു വേണ്ടി നമ്മൾ സ്വയം സമർപ്പിച്ച് ചെയ്യുമ്പോൾ ഈ ബഹുമതികളൊക്കെ തന്നു നമ്മൾ ആഗ്രഹിക്കേണ്ട കാര്യമില്ലെന്ന് നമ്മുടെ സ്വന്തത്തിൽ പോലും വിചാരിച്ചതല്ല. നമ്മൾ പ്രവർത്തിച്ചു, ബാക്കി ദൈവം നമ്മളാണ് കണ്ടു. അത്രയുള്ളൂ. ധാരാളം യൂത്ത് കോമിൻ്റുകാരവിടെ എല്ലാ വർഷവും പ്രത്യേക സാഹചര്യത്തിൻ്റെ ഉറങ്ങി ധാരാളം പേരവിടെ വന്ന് തിരുമേനയുടെ ഈ പ്രസ്ഥാനത്തെ സഹായിക്കുന്നുണ്ട്. അപ്പം വഴി സഹായിക്കുന്നുള്ളതുകൊണ്ട് ഒരു പ്രയാസവും ഇല്ലാതെയാണ് പരിശുദ്ധ കാതിരിക്ക ബാവാടി ഈ പ്രസ്ഥാനങ്ങളൊക്കെ നടന്നു. നിങ്ങളൊക്കെ എന്തെങ്കിലും അവസരം ഉണ്ടാകുവാണ് വരാത്തതൊക്കെ അവർ നിങ്ങൾ കാണുന്ന ഒത്തിരി നല്ലതായിരിക്കും. നിങ്ങളിങ്ങനെ പ്രവർത്തിക്കുന്ന ഇതിലൊക്കെ ഒത്തിരി എല്ലാ ദിവസവും ഞാൻ വല്ലപ്പോഴും വരികയും ഒരാഴ്ചയൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യുമ്പം നിങ്ങൾക്കാണ് പ്രത്യാശയിൽ നിൽക്കാം. പ്രതീക്ഷ നിൽക്കുക സ്ത്രീകളുടേതാണ്. പെൺകുട്ടികൾ തിരുമേനി ഓർപ്പിച്ചത് ധാരാളം പെൺകുട്ടികളുടെ മറ്റവരൊക്കെ അനുഗ്രഹിക്കപ്പെട്ട പോകാറുള്ളത്. തിരുമേനി പറയും നന്മയുള്ളവരെ ഇവിടെ വരുള്ളൂ, ഇന്നത്തെ കൂടെ വരാൻ പറ്റില്ല എന്നുള്ളത്. തിരുമേനി എപ്പോഴും വരുമ്പോഴൊക്കെ അവരുടെ കുട്ടികളോട് പറയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ നന്മ കണ്ടെത്തി എന്നുള്ളതാണ് നിങ്ങളുടെ പേരിലുള്ള വലിയ ഒരു കാര്യമായിട്ട് ഞാൻ കരുതുന്നത്. ജീവിതകാലം സമർപ്പിക്കപ്പെട്ടവരാണ്. നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടല്ല വരുന്നത്, എങ്കിലും ഞങ്ങളുടെ സഭയിലെ കുഞ്ഞുങ്ങൾ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കുന്നവരാണ്, അതിന് അർഹതപ്പെട്ട് കൊടുക്കുന്നവരാണെന്ന് മനസ്സിലാക്കിയ നല്ല മനസ്സിനെ ദൈവം ഇനിയും നന്നായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും പ്രവർത്തിക്കുന്ന പ്രത്യേക കാലഘട്ടമാണ്. എല്ലാവരും ഓൺലൈനിൽ കൂടെ വിശുദ്ധ കുർബാന കണ്ടുമൊക്കെ മുന്നോട്ട് പോകുമ്പോൾ പള്ളിയുമായിട്ടും അങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളുമായിട്ടൊക്കെ അകന്നു പോകുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നത്. പല പള്ളികളിലും ചെന്നിട്ടുള്ള ഒരു 50 വയസ്സിന് മേലുള്ളവരെ അവിടെ കാണാനുണ്ട്. യുവജനങ്ങളെ കാണാനേ ഇല്ല, പക്ഷേ ഇതൊരു അത്ഭുത കാഴ്ച തന്നെയായിരുന്നു. നിങ്ങൾ ഇത്രയും പേര് കൊടസനാട് പള്ളിയിൽ പെരുന്നാളിൽ ഇത്ര ഊർജ്ജസ്വലരായ യുവാക്കള് പ്രവർത്തിക്കുന്നുവെന്ന് കണ്ടത് ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ മേൽ ഓരോ ദിവസവും ഉണ്ടാകട്ടെ. നന്മ പ്രവർത്തിക്കാൻ നിങ്ങളുടെ കൈകളിൽ ദൈവം ഇനിയും ശക്തി കൊടുക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനാ ലിസ്റ്റ് നിങ്ങൾ ഉൾപ്പെട്ട് കഴിഞ്ഞു, യു ആർ ഫ്രീഡ്. ഞങ്ങളുടെ നിത്യ പ്രാർത്ഥനയും നിങ്ങൾ ഉണ്ടായിരിക്കും. എല്ലാവരും നന്മയുള്ളാലും ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. ലോകത്തിൽ പലതും കാണും, പക്ഷേ നമ്മളെന്താണ് നമ്മുടെ വിശ്വാസം എന്താണെന്നനുസരിച്ച് ഞാൻ അച്ഛൻ ഓർപ്പിച്ചതുപോലെ ഈ ബെൽഫാസ്റ്റ് ഞാൻ ആദ്യമായിട്ട് ചെല്ലുമ്പോൾ ഇവിടെ നിന്ന് വന്ന യുവാക്കൾ ജോലിക്കായിട്ട് 2000s ഒത്തിരി പേരങ്ങോട്ട് പോയായിരുന്നു യു കെ അയർലൻഡിലേക്ക്. എന്നെ ഏറ്റവും കൂടുതൽ അവിടെ പ്രവർത്തിക്കാൻ ശക്തിപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടുന്ന് വരുന്ന നമ്മുടെ ആളുകൾ പഠിക്കാൻ വന്നവരും ജോലിക്ക് വന്നവരും ഒക്കെയും അന്വേഷിച്ചത് നമ്മുടെ പള്ളികൾ എവിടെയാണ്. അതായത് ഞാനൊരു സിസ്റ്റർ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കൊണ്ടോട് വന്നുകൊണ്ടിരുന്നത് നമ്മുടെ ആരാധന ഉണ്ടോ, ഓ വി ബി എസ് ഉണ്ടോ, സൺഡ് സ്കൂളുണ്ടോ, അടുത്ത തലമുറയ്ക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ വലിയ സൗകര്യം ഉണ്ടെന്ന് ചോദിച്ച് കുട്ടികൾ വിളിച്ചപ്പോൾ അവരെ അന്യദേശത്ത് പോയി തേടുന്നത് നമ്മുടെ പള്ളിയും നമ്മുടെ വിശ്വാസമാണെന്നുള്ളത് നമുക്ക് സന്തോഷം തോന്നി. അതെല്ലാം നിങ്ങളുടെ ഇടവക പള്ളിയിൽ നിന്ന് കിട്ടിയതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സൺഡ് സ്കൂളിൽ നിന്നും കെ ജി ഒ സി എസിൽ നിന്നും യൂത്ത് ഹോമിൽ നിന്നും കിട്ടിയതാണ്. അത് കെടാതെ അടുത്ത തലമുറകളിലേക്ക് നിങ്ങൾ പകർന്നു കൊടുക്കണത്. ഞങ്ങൾ പഠിപ്പിച്ച സിസ്റ്റർ പഠിപ്പിച്ച സ്റ്റുഡൻറ് ഉൾപ്പെടെ നമ്മുടെ സാന്ദ്ര ഞങ്ങളുടെ സ്കൂളിൽ പഠിച്ചതാണ്, ആ കൊച്ചിനോട് വെച്ച് കാണാൻ പറ്റി. ഞാൻ ഷെറോനെ കുറച്ച് ദിവസം മുമ്പേ എൻ്റെ മോൻ എൻ്റെ ഷോൺ അങ്ങനെ കണ്ടില്ലായിരുന്നു, അന്ന് ഞങ്ങൾ ഇൻഡ്യൂസിൽ ഇന്ന് കണ്ടായിരുന്നു. വീട് കാണാൻ പറ്റി എല്ലാം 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 അവർക്ക് ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും തിരിഞ്ഞെടുത്തേന്ന് പ്രാർത്ഥിക്കുകയും
ഈ വർഷം എല്ലാ വീട്ടിലും നിങ്ങൾക്ക് അനുഗ്രഹമായിട്ട് എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ആശംസകൾ. ഞാൻ പ്രസംഗിക്കാതെ അരമണിക്കൂർ ഇവിടെ 1965 ഞാൻ ഡിഗ്രി എന്നൊരു കട്ടയായിരുന്നു. അപ്പോ അന്നും യൂത്ത് ലീഗ് ഭംഗിയായിട്ടുണ്ടായിരുന്നു. അന്നും യൂത്ത് ലീഗിന് ഓഫീസ് ഉണ്ട്, ഓഫീസ് തന്നെ ലൈബ്രറിയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങളൊരു ലൈബ്രറി ഒക്കെ സെറ്റ് ചെയ്ത് വളരെ ആളുകളെ അവർ പുസ്തകം എടുത്തുകൊണ്ട് പോകുകയും വായിക്കുകയും പറ്റുന്നുണ്ടായിരുന്നു. അതുപോലെ പ്രസ്ഥാനം അല്ലാതെ തുടങ്ങി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്. പുതിയ തലമുറ അത് വളരെ ഭംഗിയായിട്ട് ഈ ത്രൈമാസം തുടങ്ങി ഇത്രയൊക്കെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ട്രൈമാസിയായിട്ടുണ്ട്. മലക്കര മൊത്തമുള്ള യു സിന്റെ ബെസ്റ്റ് യൂണിറ്റ് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നു. പ്രത്യേകിച്ച് ലീവുകാരുടെ പ്രോബ്ലം അതൊക്കെ ചെയ്യുന്നു. നമുക്കൊരു ബുദ്ധിമുട്ടായിരുന്നാലും ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒത്തിരി കാര്യങ്ങൾ ആളുകളെ സഹായിക്കുന്നുണ്ട്, സാമ്പത്തികമായിട്ട് ചെയ്യുന്നുണ്ട്. ലീവുകാരുടെ പ്രോബ്ലം ഒരു മുഖമുദ്രയായിട്ട് എടുത്തുകൊണ്ടാണ് പോകുന്നത്. തലമുറ ചെറിയ തലമുറ വർഷത്തിൽ വളരെ സന്തോഷകരമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ജെറിനെ വിളിച്ചവർ വളരെ ആക്റ്റീവ് ആയിരുന്നു. അവൻ്റെ ഗ്യാസ് നരിച്ചുപോയി, പെട്ടെന്ന് ആക്സിഡൻറ്റ് നരിച്ചുപോയി. അവനെ ഒരു പക്ഷേ ഒരു നല്ല വൈദ്യനെ ചെയ്യുന്ന ഒരാളായിരുന്നു. അതിൻ്റെ പ്രത്യക്ഷപ്പെട്ട ഒരു രാജ്യത്തൊക്കെ പെട്ടെന്ന് ഒരു ആക്സിഡൻറ്റിൽ മരിച്ചുപോയുണ്ടായി. പക്ഷേ അതുപോലെ തന്നെ പല ആളുകളും ചെന്നൈയിലേക്ക് പോകാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. തയ്യാറെടുക്കാത്തവരാണെങ്കിലും അതുമായിട്ട് സൂക്ഷിച്ച് ഭംഗിയായിട്ട് നിർവഹിക്കുന്ന ആളുകളാണ്. എല്ലാവർക്കും നന്മകളുടെ പുള്ളിയായിരുന്നു ദൈവൻ്റെ അറിയാം. ക്രിസ്ത്യൻസിൻ്റെ പ്രവർത്തനങ്ങൾക്കും പ്രത്യേകിച്ച് ഇന്നിവിടെ വന്നതിന് പ്രത്യേകമായ നന്ദി എല്ലാവരോടും അറിയിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇടവേളയുടെ ഒരു ബന്ധമുണ്ട് ഫ്രണ്ട്, സാരി ഓർമ്മയുണ്ട്. ആ കൊച്ചിനെ പഠിപ്പിച്ചതാണ്. അപ്പം അങ്ങനെ പല വിധത്തിലുള്ള ബന്ധം നമുക്ക് തോന്നുന്നു പോകാം.